Friends, എല്ലാവർക്കും പാരൻസ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടെ ട്രൈ ചെയ്യാൻ പോകുന്ന ഹൽദിറാംസ് നാഗ്പൂറിൻ്റെ ഫട്ടാഫട്ട് ബേലാണ്. ഇത് ഓപ്പൺ മിക്സ് എൻജോയ്. അപ്പോൾ ഇത് തുറന്ന് മിക്സ് ചെയ്ത് എൻജോയ് ചെയ്യാനാണ്. അത് റെഡി ടു ഈറ്റ്. അപ്പോൾ ഇത് വേവിച്ചാണ് ജസ്റ്റ് 2 മിനിറ്റ്സ്. അപ്പോൾ 2 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാം. സോസ് ഇൻസ്. അപ്പോൾ ഇതിനകത്ത് മൂന്ന് സോസാണ് കൊടുത്തുള്ളൂ. അപ്പോൾ 3 സോസിൻ്റെ അകത്ത് കാണും. ഇതിൻ്റെ റെസിപ്പി മിക്സ് ദി സോസ് ആസ് പെർ യുവർ ടേസ്റ്റ്. നമ്മുടെ ടേസ്റ്റിന് വേണ്ടി സോസ് മിക്സ് ചെയ്യണം. ഫോർ ടേസ്റ്റ് യു ക്യാൻ ആഡ് ചോപ്ഡ് ഓണിയൻ ടൊമാറ്റോ. നമുക്ക് ഇതിൽ ടേസ്റ്റ് വേണമെങ്കിൽ ഉള്ളിയും തക്കാളിയും ചേർക്കാം. അപ്പോൾ നമുക്കിനി ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ആ ബേലിൻ്റെ മിച്ചറാണ് മിച്ചറാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് സോയ സോസാണെന്ന് തോന്നുന്നു. ഇത് ഗ്രീൻ ചില്ലി സോസ്. ഇത് ടൊമാറ്റോസ്. ഇത് സ്പൂണാണ്. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ ഇത് പൊട്ടിച്ചിട്ടിട്ട് മിക്സ് ചെയ്യാനാണ്. നമുക്കത് ഉള്ളിയും ടൊമാറ്റോയും നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത് നമുക്ക് ഈ പാത്രത്തിൽ ഇട്ടാം. അപ്പോൾ നമുക്ക് അടുത്തതായി മിക്സർ പൊട്ടിച്ച് അതിലോട്ട് ഇടാം. അതിനുശേഷം നമുക്ക് സോസ് ഒഴിക്കാം. അപ്പോൾ ഇതാണ് മിക്സർ. പൊരിയാണ്, പൊരി, ബിസ്ക്കറ്റ്, നട്ട്സ് നമുക്ക് തട്ടാം. നമുക്കതിന് സോസ് വീത്താം. നമ്മൾ കഴിക്കാൻ ടൊമാറ്റോ സോസാണ്. നമുക്ക് സോയ സോസ് വീത്താം. ഈ സോയ സോസ് മതി. സോയ സോസ് കൂടുതൽ കഴിച്ചുകൂടാ. നമുക്ക് അടുത്തിന് ഗ്രീൻ ചില്ലി സോസ് എടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് സ്പൂണ്. ഫ്രണ്ട്സ്, നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്. ഞാൻ വിചാരിച്ചേക്കാൾ നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ടൂർ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പാക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കാണെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.